Welcome to Medical Terms Made Easy. Cardiovascular system, അല്ലെങ്കിൽ circulatory system. എന്താണ് cardiovascular system? നമ്മുടെ body systems-ല് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു system, organ system ആണ് ഇത്. Cardiovascular system എന്നും പറയും, അല്ലെങ്കിൽ circulatory system. So, cardiovascular system-ത്തിന്റെ meaning എന്താണ് വെച്ചാൽ, അതായത് ഒരു system, body system, which is concerned about heart and blood vessels. Cardio means heart and vascular. Vascular nulla oru word root inde artham blood vessels ennaanu. So heart indeyum blood vessels indeyum system. Cardio plus vascular plus AR. AR ennallathu pertaining to related to ennartham. The system which is related to heart and blood vessels. അതിനെയാണ് നമ്മൾ കാർഡിയോവാസ്കുലർ സിസ്റ്റം എന്ന് പറയുന്നത്. മറ്റൊരു പേര് ഇതേ സിസ്റ്റത്തിൻ്റെ തന്നെ മറ്റൊരു പേരാണ് സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയും. കാരണം ഈ ഹാർട്ട് ആൻഡ് ബ്ലഡ് വെസൽ, നമ്മളിപ്പോൾ പറഞ്ഞ കാർഡിയോവാസ്കുലറിലുള്ള ഹാർട്ട് ആൻഡ് ബ്ലഡ് വെസൽസ് എക്സാക്ട്ലി ചെയ്യുന്നത് എന്താണ്? സർക്കുലേഷൻ ഓഫ് ബ്ലഡ്. അതായത് ബ്ലഡ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് ബോഡിയിൽ ഒരിടത്ത് മാത്രമേ ഇരിക്കുന്നതല്ല, അത് നമ്മുടെ ബോഡി മുഴുവനും സർക്കുലേറ്റ് ചെയ്യണം. നമ്മുടെ ഓരോ ഫിംഗർ ടിപ്പിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ടോയ്ഡ് ടിപ്പിൽ വരെ, അങ്ങ് അറ്റം വരെ ബ്ലഡ് എത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള മെമ്പേഴ്സാണ്, കമ്പോണൻസാണ് എപ്പോഴും നമ്മുടെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിലുള്ളത്. അതായത് ഹാർട്ടും ബ്ലഡ് വെസൽസും. അങ്ങനെ കാർഡിയോ ആൻഡ് വാസ്കുലർ, അല്ലെ, ഹാർട്ടിൻ്റെയും ബ്ലഡ് വെസൽസിൻ്റെയും സിസ്റ്റം, ഓൾസോ നോൺ ആസ് സർക്കുലേറ്ററി സിസ്റ്റം. സർക്കുലേറ്ററി സിസ്റ്റം ഇസ് അനദർ നെയിം ഫോർ കാർഡിയോവാസ്കുലർ സിസ്റ്റം. അപ്പോൾ സർക്കുലേഷൻ എന്ന് പറയുന്ന, സർക്കുലേഷൻ ഓഫ് ബ്ലഡ് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വൈറ്റൽ ഫംഗ്ഷൻസിൽ വരുന്ന സർക്കുലേഷൻ ഓഫ് ബ്ലഡ് പോസിബിൾ ആക്കുന്ന ഹാർട്ട് ആൻഡ് ബ്ലഡ് വെസൽസിൻ്റെ സിസ്റ്റത്തിനെയാണ് കാർഡിയോവാസ്കുലർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ മറ്റൊരു പേര് സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്. കാരണം ബ്ലഡ് എല്ലായിടത്തും എത്തുക എന്നുള്ളത് നമ്മുടെ ബോഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. കാരണം ബ്ലഡാണ് നമുക്ക് ന്യൂട്രിയൻസും നമുക്ക് ഓക്സിജനും, അതുപോലെ നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ് അത് എക്സ്ക്രീറ്റ് ചെയ്യേണ്ട ഓർഗൻസിലും ഒക്കെ എത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലഡ് എല്ലായിടത്തും എത്തിച്ചേരുക, പ്രത്യേകിച്ചും നമ്മുടെ സെൽസിനൊക്കെ ന്യൂട്രിയൻസും ഓക്സിജനും എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ബ്ലഡിൻ്റെ ഫംഗ്ഷനാണ്. സോ ബ്ലഡ് എല്ലായിടത്തും എത്തണമെങ്കിൽ അതെപ്പോഴും ഈ രണ്ട് ഓർഗൻസ്, അതായത് ഹാർട്ടും ബ്ലഡ് വെസൽസും കൂടിയേ തീരൂ. അപ്പോൾ അവരുടെ സിസ്റ്റം, അവരെ ഉൾക്കൊള്ളുന്ന ബോഡി സിസ്റ്റത്തിനെയാണ് നമ്മൾ കാർഡിയോവാസ്കുലർ സിസ്റ്റം അല്ലെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ബോഡി സിസ്റ്റമാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് വീഡിയോസ് ഞാൻ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിൻ്റെ ഓരോരോ ടോപ്പിക്സ് ആയിട്ടായിരിക്കും വീഡിയോസ് ഇനി വരിക. സോ നമ്മൾ ആദ്യം തുടങ്ങുന്നത് ഇനി ബ്ലഡ് വെസൽസ്. ദ ഫസ്റ്റ് വീഡിയോ വിൽ ബി ബേസ്ഡ് ഓൺ ദ ബ്ലഡ് വെസൽസ്, ടൈപ്സ് ഓഫ് ബ്ലഡ് വെസൽസ്. ഓക്കെ, താങ്ക് യു.